നമസ്കാരം. കോൺഗ്രസിൽ പുതിയ പ്രശ്നം തലപൊക്കി. കെ പി സി സി പുനഃസംഘടനാ മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റുമാരായിരുന്നവരെ കെ പി സി സി ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്ന നിർദ്ദേശമാണ് അമർഷത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഇത് അവർ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. പ്രവർത്തന പരിചയമുണ്ടായിട്ടും തഴയുന്നതിനെതിരെ ഹൈക്കമാൻഡിനെ സമീപിക്കാനും അവർ ആലോചിക്കുന്നു. പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ നിയമനത്തോടെ സ്ഥാനം നഷ്ടമായ പഴയ ഡി സി സി പ്രസിഡന്റുമാർ തൽക്കാലം കെ പി സി സി ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്നാണ് നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്തുണ്ടാക്കിയ ധാരണ. ജംബോ കമ്മിറ്റി ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ സ്ഥാനമൊഴിഞ്ഞ ഡി സി സി അധ്യക്ഷന്മാർക്കെല്ലാം കെ പി സി സിയിൽ പദവി നൽകാൻ കഴിയില്ല. മറിച്ചായാൽ അർഹരായ പലരെയും മാറ്റി നിർത്തേണ്ടി വരുമെന്നാണ് നേതാക്കളുടെ നിലപാട്. മാത്രമല്ല, മുൻ ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളെ പരിഗണിക്കുകയും മറ്റൊരാളെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ടി വന്നാൽ അതൃപ്തിക്കും അത് ഗ്രൂപ്പ് വഴക്കിനും കാരണമാകും. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് സ്ഥാനമൊഴിഞ്ഞ ഡി സി സി പ്രസിഡന്റുമാരെ തൽക്കാലം ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിക്കേണ്ടെന്ന് ഗ്രൂപ്പുകൾ തീരുമാനിച്ചത്. അതിനുപകരം അവരെയെല്ലാം കെ പി സി സി നിർവാഹക സമിതിയിൽ സ്ഥിരം ക്ഷണിതാക്കളാക്കാമെന്നും ധാരണയിലുണ്ട്. എന്നാൽ നേതൃത്വത്തിൻ്റെ ഈ തീരുമാനം അനീതിയാണെന്നാണ് സ്ഥാനമൊഴിഞ്ഞ ഡി സി സി അധ്യക്ഷന്മാരുടെ നിലപാട്. കഴിഞ്ഞ ദിവസം അവർ ഒരുമിച്ച് കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും നേരിൽ കണ്ട് ഈ ആശങ്ക അറിയിച്ചിരുന്നു. ചിലർ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും പ്രത്യേകം പ്രത്യേകം കണ്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം തങ്ങളല്ലെന്നാണ് അന്ന് ഡി സി സി അധ്യക്ഷപദത്തിലുണ്ടായിരുന്ന ഇവരുടെ നിലപാട്. സ്ഥാനമൊഴിഞ്ഞ തങ്ങളെല്ലാവരെയും ഭാരവാഹികളാക്കാൻ സാധിക്കില്ലെങ്കിലും കഴിയുന്നിടത്തോളം പരിഗണിക്കണം, മറ്റുള്ളവർക്ക് പാർട്ടിയിൽ അർഹമായ മറ്റ് ചുമതലകൾ നൽകണമെന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്.